തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം. ഇന്ത്യയിലുടനീളം സംഘപരിവാർ ന്യൂനപക്ഷങ്ങളെ ക്രൂരമായി വേട്ടയാടിയിരുന്നതായി മുഖ്യമന്ത്രി. വേട്ടയാടൽ ഇപ്പോഴും തുടരുന്നു. നിരവധി ആളുകളെ ചുട്ടുകൊന്നുവെന്നും ട്രെയിൻ കത്തിച്ചുവെന്നും പരാമർശം. വടക്കേ ഇന്ത്യയിൽ നടത്തിയ ന്യൂനപക്ഷ വേട്ടയുടെ ട്രയൽ റണ്ണാണ് പി സി ജോർജിലൂടെ കേരളത്തിൽ നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗം. നമ്മുടെ രാജ്യത്ത് RSS സംഘപരിവാറും വേട്ടയാടിയ മതന്യൂനപക്ഷങ്ങളിൽ ഒന്ന് ക്രിസ്ത്യാനിയാണ്. മതന്യൂനപക്ഷങ്ങളുടെ നിരക്ക് മുസ്ലിമും ക്രിസ്ത്യാനിയുമാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത്. ആ വേട്ടയാടല് ഇപ്പോഴും തുടരുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഗ്രഹാംസ്റ്റൈനെയും രണ്ട് മക്കളെയും ചുട്ടുവന്ന സംഭവം നമ്മളാരും മറക്കാനിടയില്ല. കൂടുതൽ വിശദാംശങ്ങളുമായി പി ആർ ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തൃക്കാക്കരയിലെത്തിയ മുഖ്യമന്ത്രി വിദ്വേഷ പ്രസംഗത്തിന് ഊന്നൽ കൊടുത്തും സംഘപരിവാർ സംഘടനകൾക്കെതിരെ ഇത്തരം പ്രസംഗത്തിലൂടെ ഒളിയമ്പുകൾ എയ്തുമായിരുന്നു മുന്നോട്ട് പോയത്. അനാവശ്യമായി ആരെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതായാണ് കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണ് വിവരങ്ങൾ? അരോഹിണി, ഇന്നലെ വൈകിട്ട് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കാക്കനാട് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിലായിരുന്നു ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം. തികച്ചും വർഗീയതയും രാഷ്ട്രീയ വിദ്വേഷവും നിറഞ്ഞ ചില പരാമർശങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം തന്നെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്നും കേൾക്കുന്ന എല്ലാവർക്കും തന്നെ തോന്നിപ്പിക്കുന്ന വിധം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസംഗം. അതായത് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്. തീർത്തും വർഗീയത നിറഞ്ഞ വാക്കുകളിലൂടെയായിരുന്നു അദ്ദേഹം തൻ്റെ പ്രസംഗിച്ചത്. അത് പറഞ്ഞത് സംഘപരിവാർ രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങളെ വളരെയേറെ ക്രൂരമായ രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരുന്നു, ഇപ്പോഴും ആ വേട്ടയാടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ക്രിസ്ത്യാനികൾക്കാണ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയാണ് ഏറ്റവും കൂടുതൽ സംഘപരിവാർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സമാനമായ രീതിയിൽ വിവിധ രീതിയിൽ വേട്ടയാടലുകൾ സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനുദാഹരണമായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സംഭവങ്ങളൊന്നും തന്നെ ചരിത്രത്തിൽ പരിശോധിച്ചാൽ പോലും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഉദാഹരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. സംഘപരിവാർ പ്രവർത്തകർ 35 ആളുകളെ ചുട്ടുകൊന്നു, തീയിട്ട് കൊന്നു. ഇന്ത്യയിൽ വിവിധ ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ തന്നെ തീ വെച്ച് നശിപ്പിച്ചു. ട്രെയിനിനുള്ളിൽ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളടങ്ങിയ ട്രെയിൻ ബോഗിയടക്കം കത്തിച്ചു എന്നുള്ള ചില ഉദാഹരണങ്ങൾ അദ്ദേഹം ഇത് ഉദാഹരണമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുന്ന ആർക്കും കൃത്യമായിട്ട് അല്ലെങ്കിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നവ തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റ് നിരവധി ആളുകളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകളെ കൊന്നു, സംഘപരിവാർ പ്രവർത്തകർ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഇന്നലെ ഉണ്ടായത്. ഇത് പരിശോധിച്ചാൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് തന്നെ വിപരീതമാണ്, അല്ലെങ്കിൽ അതിന് എതിരാണ് ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകളെന്ന് കേൾക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇത് കൃത്യമായിട്ട് ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ് എന്ന തരത്തിൽ നിയമവൃത്തങ്ങളും ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ചിരഞ്ജീവിയോട് തന്നെ ഇന്നലെ രാത്രി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്, കറുത്ത വർഗീയത നിറഞ്ഞ പരാമർശങ്ങൾ. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മണ്ഡലത്തിൽ അല്ലെങ്കിൽ തൃക്കാക്കര മണ്ഡലത്തിൽ പൊതുപരിപാടികളിൽ സംസാരിക്കുന്നുണ്ട്. എല്ലാ പ്രസംഗത്തിലും അദ്ദേഹം സമാനമായ രീതിയിലുള്ള സംഘപരിവാറിനെതിരായിട്ടുള്ള ഒരു പ്രചാരണം മാത്രമാണ് പ്രധാനമായിട്ട് നടത്തുന്നത്. അല്ലാതെ തൃക്കാക്കരയിലെ ജനങ്ങളുടെ ആവശ്യങ്ങളോ തൃക്കാക്കരയിലെ വികസനമോ ഒന്നുമല്ല മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ. അതെ ഗോകുൽ, എടുത്തു കാണേണ്ടതും അത് തന്നെയാണ്. അതായത് ആശയ ദാരിദ്ര്യവും വിഷയ ദാരിദ്ര്യവും എടുത്തുകാട്ടാൻ ഭരണ നേട്ടങ്ങളൊന്നുമില്ല, എന്നാൽ പിന്നെ ഇതിരുന്നോട്ടെ എന്നുള്ള രീതിയിൽ പറയുന്നത് പോലെ, അതായത് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താം ആരെയൊക്കെ പ്രീതിപ്പെടുത്താം സംഘപരിവാറിനെ ലക്ഷ്യം വെക്കുമ്പോൾ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിൽ നടന്ന പല കാര്യങ്ങളും അക്കമിട്ട് മുഖ്യമന്ത്രി നിരത്തുന്നതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചത്. കാരണം പി സി ജോർജിലൂടെ ട്രയൽ റൺ കേരളത്തിൽ നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ പി സിയുടെ അർദ്ധരാത്രിയുള്ള അറസ്റ്റിനെ ന്യായീകരിക്കാനും കൂടെ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്യുന്നു എന്നുള്ള ഒരു ധ്വനിയും മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നു.
തീർച്ചയായിട്ടും രോഹിണി, അത് തന്നെയാണ്. അതായത് അദ്ദേഹം പറഞ്ഞതിലെ ഒരു കാര്യം, ഈ സംഘപരിവാർ വടക്കേ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്ക് അതിൽ കേരളത്തിൻ്റെ ഒരു തുടക്കം, കേരളത്തിൽ അതിനുള്ള ഒരു തുടക്കമായിരുന്നു പി സി ജോർജിലൂടെ സംഘപരിവാർ ലക്ഷ്യമിട്ടത്. പി സി ജോർജിൻ്റെ ആദ്യത്തെ വിദ്വേഷ പരാമർശം അതിൻ്റെ ട്രയൽ റൺ ആയിരുന്നു. സംഘപരിവാറിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിലെ ട്രയൽ റൺ ആയിരുന്നു എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രസംഗിക്കുകയുണ്ടായത്. പ്രധാനപ്പെട്ടും അദ്ദേഹത്തിനൊരു ഭയമുണ്ട്, അല്ലെങ്കിൽ ഈ പി സി ജോർജ് വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹം അടക്കം സർക്കാരിന് എതിരായി നിലകൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പി സി ജോർജിനെതിരെ സർക്കാർ നിലപാട് സ്വീകരിച്ച നിലപാടിനെതിരെ മതന്യൂനപക്ഷങ്ങളടക്കം സർക്കാരിനെതിരെ തിരിയുന്നു, അത് തിരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ ഒരു ഭയത്തിനെ തുടർന്നാണ് മുഖ്യമന്ത്രി അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ സംരക്ഷകർ തങ്ങളാണ് ബി ജെ പിയും അല്ലെങ്കിൽ പി സി ജോർജ് അടക്കമുള്ളവർ അത് നടത്തുന്നത് കാപട്യ രീതിയിലാണ്, തങ്ങൾ മാത്രമാണ് യഥാർത്ഥ ന്യൂനപക്ഷ സംരക്ഷകരെന്നു വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരാമർശമായി തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ മുതൽ തന്നെ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ചില അജണ്ടകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ന്യൂനപക്ഷ പ്രീണനം മുഖ്യമന്ത്രി ഉടനീളം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇടതു മുന്നണിയുടെ പ്രധാന പ്രചരണ വിഷയവും പ്രചരണ ആയുധവും ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ്. കാരണം ആലപ്പുഴയിലെ പി എഫ് ഐ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അത് കേരള സമൂഹം നിരവധി തവണ ചർച്ച ചെയ്തതുമാണ്. മുസ്ലിം സമൂഹത്തിന് എല്ലാവിധ ഒത്താശകളും, അല്ലെങ്കിൽ ഈ പി എഫ് ഐ തീവ്രവാദ സംഘടനകൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു നൽകിക്കൊണ്ട് തൃക്കാക്കരയിൽ അവരുടെ പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. അതല്ലാതെ രോഹിണി സൂചിപ്പിച്ചതുപോലെ എടുത്തു പറയാനായിട്ട്, അവകാശപ്പെടാനായിട്ട് ഭരണ നേട്ടങ്ങളോ വികസനമോ ഒന്നും തന്നെ തൃക്കാക്കരയിൽ ഇടതു മുന്നണിക്ക് ഇല്ല എന്നുള്ളത് അവരുടെ ദാരിദ്ര്യം തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ആദർശ ദാരിദ്ര്യം തന്നെയായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത്തരത്തിലുള്ള വർഗീയ വിഷം ചീറ്റുന്ന പരാമർശങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഇടതു നേതാക്കളുടെ ഭാഗത്തുനിന്നും തുടർച്ചയായി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജനങ്ങൾ അക്കാര്യത്തിൽ കൃത്യമായിട്ട് ബോധ്യവാന്മാരാണ്. കാരണം ജനങ്ങളുടെ പ്രതികരണം നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എടുത്തിരുന്നതാണ്. ജനങ്ങൾ കൃത്യമായിട്ട് അവരുടെ ആവശ്യങ്ങൾ, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അത് പൂർത്തിയാക്കി തരുന്ന, അല്ലെങ്കിൽ സബലീകരിച്ച് തരുന്ന ആളുകളെ തന്നെ മാത്രമേ പിന്തുണയ്ക്കൂ എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട് രോഹിണി. ശരി, ഗോകുൽ.